പ്രിയരെ, ഏവർക്കും കണ്ണൂർ സംഗീത കൂട്ടായ്മയിലെ ജാനകി അനുസ്മരണത്തിലേക്ക് സഹർഷം സ്വാഗതം. വിശ്വവിഖ്യാതയായ പിന്നണി ഗായിക എസ് ജാനകി നമ്മോട് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒരാഴ്ചയായി. സോഷ്യൽ മീഡിയയിൽ കൊച്ചുമകൾ അപ്സര വിദുലയാണ് മരണം പങ്കുവച്ചത്. കുടുംബം കടുത്ത ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും പ്രയാസകരമായ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സ്വകാര്യതയെ മാനിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മരണവിവരം അവൾ പുറത്തുവിട്ടത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 40,000-ലേറെ പാട്ടുകൾ പാടിയ അപൂർവ ഗായികയാണ് ജാനകി. 17 ഭാഷകളിൽ ജാനകി പാടിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ് ഇവർ. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലാണ് ജന്മസ്ഥലം. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് 4 തവണ ലഭിച്ചു. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ പുരസ്കാരങ്ങളും ഇവരെ തേടിയെത്തി. 2013 രാജ്യം പത്മഭൂഷൺ പ്രഖ്യാപിച്ചെങ്കിലും ദക്ഷിണേന്ത്യൻ കലാകാരന്മാരോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് ആ പുരസ്കാരം വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തത്. 1957 മിന്നുന്നതെല്ലാം പൊന്നെല്ലാം എന്ന സിനിമയിലൂടെ ബാബുരാജിൻ്റെ സംഗീതത്തിലാണ് ജാനകി ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആകാശവാണി ലളിത സംഗീതത്തിലൂടെ ആണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് ഇങ്ങോട്ട് ജാനകി അമ്മയുടെ ജൈത്രയാത്ര തന്നെയായിരുന്നു. ഒട്ടേറെ സംഗീത സംവിധായകരുടെ കൂടെ പാടാൻ ജാനകി അമ്മക്ക് സാധിച്ചു. ബാബുരാജ്, ദക്ഷിണാമൂർത്തി, കെ രാഘവൻ, ദേവരാജൻ, പുകഴേന്തി, ചിദംബരനാഥ്, എം.ബി. ശ്രീനിവാസൻ, എം.കെ. അർജുനൻ, അതുപോലെ തന്നെ എം.എസ്. വിശ്വനാഥൻ എന്നുവേണ്ട ഒട്ടേറെ സംഗീത സംവിധായകരുടെ കീഴിൽ ജാനകി പ്രവർത്തിച്ചു. കൂടുതലും താരാട്ടുപാട്ടുകൾ, വിരഹഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള ഗാനങ്ങൾ ജാനകി പാടി. ഭക്തിഗാനങ്ങൾ ഒരുപാട് കാസറ്റുകൾ തന്നെ ഇറക്കിയിട്ടുണ്ട്. അതാണ് ജാനകിയുടെ ജീവചരിത്രം. നമ്മൾ കേട്ട് തഴമ്പിച്ച പാട്ടുകളേക്കാൾ കൂടുതൽ എത്രയോ അപൂർവ ഗാനങ്ങൾ ജാനകി അമ്മയുടേതുണ്ട്. ഇനിയും കേൾക്കാൻ നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഗാനങ്ങൾ നമ്മൾക്ക് ഈ അനുസ്മരണത്തിലൂടെ പങ്കുവെക്കാം. ജാനകി അമ്മ സുശീലയോടൊപ്പവും മാധുരി, വാണി ജയറാം, പി ലീല, വസന്ത തുടങ്ങിയ എല്ലാ ഗായികമാരോടൊപ്പവും, അതുപോലെ തന്നെ ഗായകന്മാരായ പി ജയചന്ദ്രൻ, യേശുദാസ്, കമുകറ പുരുഷോത്തമൻ, പട്ടണക്കാട് പുരുഷോത്തമൻ, എം രാജ തുടങ്ങിയ വിവിധ ഗായകരോടൊപ്പവും ഒത്തു പാടിയ ഒട്ടേറെ ഗാനങ്ങളുണ്ട്. ആദ്യമായി റൗഡി രാമു എന്ന ചിത്രത്തിൽ നിന്നും ശ്യാമിൻ്റെ ഈണത്തിൽ ജാനകി വാണി ജയറാമിനോടൊപ്പം പാടിയ ഗാനം. അടുത്ത ഗാനം ഹേമന്ത രാത്രി എന്ന ചിത്രത്തിൽ സുശീലയുടെ കൂടെ ജാനകി പാടിയ ഗാനം, എ.ടി. ഉമ്മറിൻ്റെ സംഗീതത്തിൽ. ആയിരത്തി 1966 ഇറങ്ങിയ സിനിമയാണ് കാട്ടുമല്ലിക. കാട്ടുമല്ലികയോടൊപ്പം കാട്ടുമല്ലികയിലെ ഗാനങ്ങൾക്ക് ജാനകി പി ലീലയോടൊപ്പം പാടിയ ഗാനമാണ് ഇനി അടുത്തത്. കാണാൻ
കന്നിപ്പെണ്ണേ കല്യാണമാവാത്ത കാട്ടുപെണ്ണേ കഥയോർത്തിരുന്നെന്നും കൽപ്പനകൾ നെയ്യും കരളിന്റെ കണ്ടെത്തു ഞാനെറിഞ്ഞു. നീലപ്പൊന്മാൻ എന്ന ചിത്രത്തിൽ ഗായിക വസന്തയോടൊപ്പം ജാനകി പാടിയ ഒരു സുന്ദരമായ ഗാനമാണ് അടുത്തത്. അടുത്തതായി മുറപ്പെണ്ണ് എന്ന ചിത്രത്തിൽ ശാന്ത പി നായരോടൊപ്പം പാടിയ ഒരു ഗാനം. ഇതിൻ്റെ സംഗീതം ചിദംബരനാഥാണ്. കടവത്ത് പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവിൽ. അതുപോലെ തന്നെ അക്കാലത്ത് പ്രശസ്തരായ ഗായകന്മാരോടൊപ്പവും ജാനകി അമ്മ പാടിയിട്ടുണ്ട്. യേശുദാസ്, ജയചന്ദ്രൻ എന്നിവരെ ഗാനങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതൊരു അപൂർവങ്ങളൊന്നുമല്ല. പക്ഷേ എന്നാൽ മറ്റു ഗായകർ, അതിനു മുൻപേ രംഗത്തു വന്ന ഗായകരോടൊപ്പം ജാനകി അമ്മ 57 ശേഷം പാടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഗാനങ്ങൾ ആദ്യമായി നമ്മൾക്ക് ഓരോ ക്രമത്തിൽ കേൾക്കാം. പട്ടണക്കാട് പുരുഷോത്തമനുമായി ചേർന്ന് ജാനകി പാടിയ ഒരു ഗാനം, ചിത്രം ചെന്നായി വളർത്തിയ കുട്ടി. ഇതിൻ്റെ ഗാനരചന മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. അർജുന മാഷുടെ സംഗീതത്തിൽ ആ ഗാനം ഒന്ന് കേട്ടു നോക്കൂ. അടുത്തതായി കളിത്തോഴൻ എന്ന സിനിമയിലെ ഒരു ഗാനം, ദേവരാജൻ മാസ്റ്ററുടെ സംഗീതത്തിൽ AM രാജയോടൊപ്പം ജാനകി പാടിയത്. അതൊന്ന് ആസ്വദിക്കൂ. നന്ദനവനിയിൽ പ്രേമനന്ദനവനിയിൽ പൂത്ത ചെമ്പകത്തണലിൽ ഒരു സുന്ദരനെ പണ്ടൊരിക്കൽ കണ്ടുമുട്ടി ഞാൻ, ഗാനഗന്ധർവനെ പണ്ടൊരിക്കൽ കണ്ടുമുട്ടി ഞാൻ. അടുത്തതായി ലേഡി ഡോക്ടർ എന്ന സിനിമയിലെ ഒരു ഗാനം കേൾക്കൂ. ഇതിൽ കമുകറ പുരുഷോത്തമനോടൊപ്പം ജാനകി പാടിയ ഗാനമാണ്. ഇതിന് സംഗീതം നൽകിയത് വി ദക്ഷിണാമൂർത്തി. കണ്ണിണയും കണ്ണിണയും ബന്ധം നിശ്ചയിച്ചു, കണ്ടുവന്ന പൊൻകിനാവിൻ സ്ത്രീധനം കാഴ്ചവച്ചു. കണ്ണിണയും കണ്ണിണയും. അന്നത്തെ പ്രശസ്ത സംഗീത സംവിധായകനും കൂടിയായ ശ്രീ KP ഉദയഭാനുവിനോടൊപ്പം മായാവി എന്ന സിനിമയിൽ ജാനകി പാടിയ ഒരു ഗാനം നിങ്ങൾ ഒന്ന് കേൾക്കൂ. വളകിലുക്കും വനം പാടി വഴിതെളിക്കാനാണ്, വഴിതെളിക്കാൻ വാനിലൊരു മണിവിളക്കുണ്ട്, മണിവിളക്കുണ്ട്. വളകിലുക്കും വനം പാടി വഴിതെളിക്കാനാണ്, വഴിതെളിക്കാൻ വാനിലൊരു മണിവിളക്കുണ്ട്. ജാനകി അമ്മയെ കുറിച്ചുള്ള ഈ ലഘു വിവരണം ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇനിയും എത്രയോ കാര്യങ്ങൾ ആ ഗായികയെ പറ്റി പറയാനുണ്ട്. സമയക്കുറവ് മൂലം ഞാനിവിടെ നിർത്തുകയാണ്. ജാനകി അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഇത് സശ്രദ്ധം വീക്ഷിച്ച എല്ലാവർക്കും എൻ്റെ അഗൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം. കാട്ടിനുള്ളിൽ കാൽ തളർന്നാൽ കൈപിടിക്കാനാരുണ്ട്,
കാട്ടിനുള്ളിൽ കാൽ തളർന്നാൽ കൈപിടിക്കാനാരുണ്ട്? കാട്ടുമരക്കൊമ്പടിച്ചാൽ കൈതടയാകും. കുഴിയിൽ വീണാലോ ഞാൻ കരകയ തേടും. കുഴിയിൽ വീണാലോ ഞാൻ കരകയ തേടും. കള്ളൻ വന്നാലോ ഞാൻ കവലിരു നേടും. കള്ളൻ വന്നാലോ